ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ലീലേച്ചിൻ്റെ വീട്. നമ്മളിന്ന് ലീലേച്ചിൻ്റെ വീടിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് ലീലേച്ചിൻ്റെ വീട്. അത് നമ്മളെ വീടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പുറത്തെ വീട് തന്നെയാണ്. നമുക്ക് അവിടത്തേക്ക് നേരെ പോവാം. ഇത് നമ്മുടെ തോടാണ് കേട്ടോ, നിറഞ്ഞൊഴുകാണ്. നല്ല മഴയാണ് ഇപ്പോൾ. ഇതാണ് നമ്മുടെ ലീലേച്ചിൻ്റെ വീട്ടിൻ്റെ ബാക്ക് ഭാഗം. ഇവിടെ ഒരു വലിയ പുളി, ഇത് കടമ്പുളിയാണ്. ഇതിനെപ്പോൾ പുളി പോവും. പണ്ട് നമ്മളൊക്കെ ഇവിടെ നിന്ന് പെറുക്കും. പിന്നെ ഇവിടെ സാധാരണ പുളിമരം ഉണ്ട് കേട്ടോ, വലിയ മരമാണ് ഇത്. ഇനി നമുക്ക് ഇവിടുത്തെ കൃഷി ആദ്യം നമുക്ക് കോനായിന്ന് തുടങ്ങാം. ഇവിടെ വലിയ സപ്പോർട്ടാണ് വേണ്ടത്. സപ്പോർട്ട ഇതാണ് നമ്മുടെ ലീലേച്ചിൻ്റെ വീട്ടിലെ കോനായി ഭാഗങ്ങൾ. നല്ല രസമാണ്. ഇവിടുന്നാണ് നല്ല വെളിച്ചമുണ്ട്. ഇവിടെ ആരും താമസക്കാരില്ല കേട്ടോ. ലീലേച്ചി ഇവിടെ ഇപ്പം ഇല്ല, ഒരു നായൻ്റെ വീട്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല, വാടക കൊടുത്തതാണ്. വാടകക്കാരന് പോയി. നല്ല സ്ഥലമായിരുന്നു, ഇതുപോലെ കാടൊന്നുമില്ലായിരുന്നു. നല്ല രസമായിരുന്നു. അത് ചപ്പത്തേക്ക് ഇവിടെ മുന്നിൽ തന്നെ ഒരു തോടാണ്, അത് കടന്നു വേണം നമ്മൾ പോവാൻ. നല്ല രസമാണ്. ഇവിടെ ഫുള്ള് പൂവായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒന്നും ഇല്ലാണ്ട്. കേട്ടോ പണ്ടത്തെ ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ബാത്റൂം പോയിട്ട് ഇതവിടെ ക്യാമ്പുണ്ട്. ഇങ്ങോട്ട് കയറി ഇതാ നല്ല പ്ലേസ്. ഇത് ആട്ടുകാലാണ് കേട്ടോ പണ്ടത്തെ. ഇതിപ്പോഴും ഇവിടെ ഉണ്ട്. ഇതൊക്കെ പണ്ടേ ഇവിടെ ഉള്ളതാണ്. അലക്ക് വരും. ഇതാണ് അവിടെ അലക്കല്ല കേട്ടോ. ലീലേച്ചി ഇവിടുന്ന് അലക്കാറുള്ളത്. ഇപ്പം ഇത് അലക്കാറൊന്നുമില്ല. ആ വാടകക്കാരെ അലക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. തോടും പാലൊക്കെ ഉണ്ട്. ഞാൻ മാങ്ങ പറിക്കാൻ പോയിട്ടുണ്ട്. ആ മാവ് ഇവിടെ എൻ്റെ ഇത് മാത്രമേ നമ്മുടെ ഇവിടെയെല്ലാം പോയിട്ട് കുറച്ച് അപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ തോടടുത്ത് ഭയങ്കര ഒഴുക്കാനിവിടെ. ഒലിച്ചു പോകുന്നത് ഇത് അവിടെയൊക്കെ ഉണ്ട്. ഇനി എൻ്റെ ഇപ്പം തന്നെ വേറെ ഉണ്ട്. ഇതുണ്ടോ ഫുള്ളായിട്ട് ഇത് ആരോ എന്തൊക്കെയോ കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒഴിച്ചു ഇവിടെ വെള്ളച്ചാട്ടം പോയി അവിടെ